ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പിക്കപ്പിൻ്റെ ബോഡി വർക്കാണ്, ഫുൾ ബോഡിയാണ്. ഫാറ്റവും ഫുള്ള് അതിൻ്റെ ഇന്നറിലെ ചേസ് അതിൻ്റെ പ്ലേറ്റ് കാര്യങ്ങളെല്ലാം പോയായിരുന്നു. ഇപ്പോൾ നമ്മളത് പുതിയതായിട്ട് റെയില് സ്കോർട്ടൂബയിലാണ് ഇത് മൊത്തം ചെയ്യുന്നത്. പിന്നെ ഇന്നറിൽ നമ്മൾ അതിൻ്റെ സീറ്റ് ചെക്കർ പ്ലേറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ എം ഫോർ ബിൽഡിംഗ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെയാണ് നമ്മൾ മൗണ്ടിങ് വയ്ക്കുന്നത്. മൗണ്ടിങ് ഇത് നമ്മൾ സ്ക്വയർ ട്യൂബില് ഹോൾ ഇട്ടിരിക്കുകയാണ്. സ്ക്വയർ കട്ട് ചെയ്തിരിക്കുക എന്ന് വെച്ചാൽ മൗണ്ടിങ് നമ്മൾ ഇതാണ് നമ്മൾ ചക്ര പ്ലേറ്റ് ഷീറ്റ് ഉപയോഗിക്കുന്നത്. 3 mm ആണ്. ഇതാണ് മൗണ്ടിങ് നമ്മൾ ഇതിൻ്റെ പെൽറ്റ് ഉപയോഗിക്കുന്നത്. ടിവിഎസിന്റെ ബോൾട്ടാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 60x40 എന്നുള്ള സൈസാണ് ഉപയോഗിക്കുന്നത്. സ്റ്റാൻഡേർഡ് സ്ക്വയർ ട്യൂബ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 60x40 14 kg ഉള്ള സൈസാണ് ഉപയോഗിക്കുന്നത്. ട്രിമ്മും റോസ് 4 bar ചേസ് ഉണ്ട്. ഇതാണ് നമ്മുടെ പഴയ ബോഡി. അത് ഇന്നറിൽ ഷീറ്റ് മൊത്തം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഔട്ട്ലൈനുള്ള ഔട്ട്ലൈനിലുള്ള ബോഡി നമ്മൾ ഒന്നും കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ നമ്മളത് ഇന്നറിൽ മാത്രം ഷീറ്റ് കളഞ്ഞു. നമ്മളൊരു നമ്മൾ സൈഡ് ബോഡിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരാതെ ചെയ്യുന്നത് പിന്നെ കട്ട് ചെയ്ത് 4 അല്ലെങ്കിൽ ബോഡിക്ക് കംപ്ലൈൻറ്റ് വരുന്നത് ഇത് കംപ്ലൈൻറ്റ് ഇതിങ്ങനെ ഈ കമ്പനി ബോഡിയുടെ മേളിൽ ഇതേപോലെ നമ്മൾ ഷീറ്റ് ഇടുമ്പോഴുള്ള കംപ്ലൈൻ്റ് ആണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മളത് അങ്ങനെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ അങ്ങനെ ആരും അങ്ങനെ പറയില്ല. അവർ വർക്ക് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഇതിന് വേണ്ടി പറയാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ അല്ലെങ്കിൽ ഹോളൊക്കെ ഇടണം വെള്ളം ഇതിൻ്റെ ഇടയിൽ. ഈ ഷീറ്റ് തമ്മിൽ കമ്പനി ബോഡിയിൽ നമ്മൾ മേളിൽ ഷീറ്റ് ഇടുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇതേപോലെ തുരുമ്പാകും, മൊത്തം ഷീറ്റായി പോകും. അപ്പോൾ നമ്മൾ എന്ത് പണ്ടൊക്കെ നമ്മളിങ്ങനെ ഗ്രീസ് ചെയ്യും അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ ലൈ ചെയ്യാറുണ്ട്. അതിലൊന്നും കാര്യമില്ല. കുറച്ച് ആൾ കഴിഞ്ഞാൽ ഗ്രീസൊക്കെ പോകും, പിന്നെ വെള്ളം കെട്ടി നിൽക്കും. ഫ്രഷായിട്ട് ഷീറ്റ് മാത്രമേ ഇടണം, അതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ചെയ്യേണ്ട അത് ഫ്രെയിം ചെയ്തിട്ട് ചെയ്യേണ്ട മേളിൽ നമ്മൾ ബോഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചെയ്യുന്ന പൈപ്പ് 1x1 ബോക്സ് പൈപ്പാണ്. 1x1 ബോക്സ് പൈപ്പ് അത് നമ്മൾ പറയാൻ മറന്നു. അല്ല, 1x1 സ്ക്വയർ ട്യൂബ് നമ്മൾ അടുപ്പിച്ച് ചെയ്യാം. 12 cm വെച്ചിൽ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യാം. വേറെ സൈഡ് ബോഡിക്ക് വേറെ കംപ്ലൈൻറ്റ് ഉള്ള ഒന്നും വരാത്ത രീതി തന്നെ നമ്മൾ കണ്ടോ കറക്റ്റായിട്ട് നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ വേറെ കംപ്ലൈൻറ്റ് ഉള്ള ഒന്നും സൈഡിൽ വേറെ കംപ്ലൈൻറ്റുകളൊക്കെ ഒന്നും വന്നിട്ടില്ല. ഇന്നർ മാത്രം നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറുമേ. ഞാൻ സൈഡൊക്കെ പെയിൻ്റ് വെച്ചു. പിന്നെ ഇത് എളുപ്പത്തിൽ ചെയ്യാനുള്ളപ്പോൾ അതേ വേലി ഒരു കമ്പി വെച്ചിട്ടുണ്ട്. ഫുള്ള് വെൽഡ് ചെയ്ത് കറക്റ്റ് ചെയ്തു. അപ്പോൾ ടാക്ക് അടിച്ചു. നമ്മൾ അങ്ങനെ ചെയ്തില്ലാതെ പെട്ടെന്ന് പൊടിഞ്ഞു പോയ എഞ്ചിൻ്റെ അടിയിൽ വല്ല് കുടുങ്ങും. പിന്നെ നമ്മൾ കാല് വല്ല് പൊക്കാൻ പാടാം. പിന്നെ നമ്മുടെ ചാനലൊന്നും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാ സാധനവും നമ്മൾ ഇട്ടിട്ടെടുക്ക എല്ലാം ബെല്ലടിച്ച് നമുക്ക് ഈ വണ്ടി കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എല്ലാം ഡാക്കടിച്ച് എല്ലാം ചെയ്തരാം. പിന്നെ പെയിന്റും അടിക്കണം. ഫുള്ള് വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല, അതിന് നമ്മൾ ഫുള്ള് വർക്ക് തീർന്നുണ്ട്. പൈസ കുറവാ. ബൈ ബൈ. ഈ നമ്മുടെ വീഡിയോകൾ എപ്പോഴും എപ്പോഴും വേണ്ട നമ്മൾ പുതിയ ചാനലിൽ എത്തിക്കുന്നെങ്കിൽ ഉറപ്പായിട്ട് കാണുവേ. ബൈ.